ചുരുങ്ങിയ സമയം കൊണ്ട് നല്ലൊരു കരിയർ, ഇതല്ലേ നിങ്ങളുടെ സ്വപ്നം? പക്ഷെ ഏത് കോഴ്സ് പഠിച്ചാലാണ് പെട്ടെന്നൊരു ജോലി ലഭിക്കുക? മൊബൈൽ ഫോൺ ടെക്നോളജി. യെസ്, ദിനം പ്രതി അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയും ഡെവലപ്മെന്റിന്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്നതുമായ മറ്റൊരു കരിയർ വേറെ ഏതാണുള്ളത്? കോഴ്സ് ഓക്കെ ആയി, ഇനി എവിടെ പഠിക്കുന്നല്ലേ? അതിനും സൊല്യൂഷൻ ഉണ്ട്. നിലവിൽ ഐഫോൺ ആൻഡ് ആൻഡ്രോയിഡ് ചിപ്പ് ലെവൽ ട്രെയിനിങ്ങും അപ്ഡേഷൻ കോഴ്സും നല്ല ക്വാളിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് സിഫിക്സ് മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്, ചെമ്മാട്. നിലവിൽ നോർമൽ ടെക്നീഷ്യൻസ് ആയി വർക്ക് ചെയ്യുന്നവർക്ക് CPU ചിപ്പ് ലെവൽ ടെക്നീഷ്യൻസ് ആയി മാറാൻ അപ്ഡേഷൻ കോഴ്സ് പ്രത്യേകം ട്രെയിനിങ്ങും നൽകുന്നു. ലേറ്റസ്റ്റ് ടെക്നോളജി എക്വിപ്മെന്റ്സ്, എക്സ്പീരിയൻസ് ഫാക്കൽറ്റീസ്, AC ക്ലാസ് റൂംസ്, ഫ്രീ ഹോസ്റ്റൽ സൗകര്യം എന്നിവ സിഫിക്സ് മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാത്രം പ്രത്യേകതയാണ്. വെറും 6 മാസം ദൈർഘ്യം വരുന്ന ഞങ്ങളുടെ കോഴ്സിൽ ജോബ് അസിസ്റ്റൻസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി സിഫിക്സിൽ പഠിക്കൂ, ലൈഫ് പെട്ടെന്ന് തന്നെ സെറ്റിൽ ആക്കൂ. So for more details, contact us now.